നമസ്കാരം. എൻ്റെ പേര് ലക്ഷ്മിദാസ്. നീറമൺകര NSS വനിതാ കോളേജിലെ മലയാള വിഭാഗം അധ്യാപികയാണ്. ഗോത്രയാനം 5-ാം ഭാഗം, മന്ത്രം. തെക്കു തെക്കങ്ങു ചെല്ലുമ്പോൾ മാറ്റങ്ങൾ പലതും വരും. ഉടലിൻ കാന്തി മാറിയിടും ഉലകിൻ രൂപഭാവവും. വേഷം മാറും, ഭാഷ മാറും, ശത്രുമിത്രങ്ങൾ മാറിടും. ലക്ഷ്യവും മാർഗവും മാറും, മാറും രീതികൾ മാറിടും. ദക്ഷിണായനമാകുമ്പോൾ ദാക്ഷിണ്യം പലതായിടും. ഓരോ നിമിഷവും വെല്ലുവിളിയായി ഭവിച്ചിടും. അതു നേർക്കേണ്ടവർ നമ്മൾ കുലവില്ലു കുലയ്ക്കുവോ? അതിലൂടെ നമ്മൾക്കൊരസ്തിത്വം കണ്ടെടുക്കുവോർ? പരസ്പരം ചുറ്റിടുന്ന സൗരയൂഥഗ്രഹങ്ങളെ സാക്ഷിയാക്കി പ്രവർത്തിക്കും, സാക്ഷിയാകുന്നു നമ്മളും. പശുവെപ്പോലെ നാം ഭൂമി പരിരക്ഷിക്കുമെങ്കിലോ? പശുവെപ്പോലെ നമ്മെയും ഭൂമി രക്ഷിച്ചു നിന്നിടും. ഇനിയുള്ള പുലർകാലം നമ്മൾ മുൻകൂട്ടി നേരിടും. നമ്മളെ കാണുവാൻ വേണ്ടി സൂര്യനെന്നും ഉദിച്ചിടും. കുശവൻ കളിമൺ പോലെ ഭാവിയെ നാം രചിച്ചിടും. പുഴത്തടങ്ങളിൽ നെല്ലും ഗോതമ്പും നാം വിതച്ചിടും. പയറും പാവലും പച്ചക്കറികൾ നാം വളർത്തിടും. വേനൽക്കാലത്തു പഞ്ചാഗ്നി മധ്യത്തിൽ നാം തപിച്ചിടും. വർഷകാലേ കഴുത്തറ്റം വെള്ളത്തിൽ നാം ഭജിച്ചിടും. വസന്തത്തിൽ പൂക്കളായി വനഭംഗി രുചിച്ചിടും. കൂട്ടം കൂടിയിരിക്കുമ്പോൾ പാട്ടും കൂത്തുമുണർന്നിടും. ആടി ചുവടുവച്ചോരോ നാടകം നടമാടിടും. ഓരോ ജനപദം തോറും ഓരോ സംസ്കാരമങ്ങനെ. സഞ്ചരിക്കുന്ന മർത്യനു സഞ്ചാരം തന്നെ ജീവിതം. സ്ഥിരതാമസമാകുമ്പോൾ രാജ്യം രാജാവുമെത്തിടും. രാജ്യം രാജാവുമൊക്കുമ്പോൾ ത്യാജ്യഗ്രാഹ്യങ്ങൾ വന്നിടും. എന്റേതെന്നന്യമെന്നൊക്കെ പുതുസംജ്ഞ പിറന്നിടും. ക്രയവിക്രയ സമ്പാദ്യക്രമമൊന്നാകെ മാറിടും. ചതിക്കുഴിയിൽ വീഴിക്കാൻ വീഴായ്വാൻ ശ്രമമേറിടും. സമൂഹ വ്യക്തിബന്ധങ്ങൾ സങ്കീർണതയിൽ മുങ്ങിടും. പരമേശ്വര സങ്കല്പം പലതായി പടർന്നിടും. ഏകദൈവം സംഘദൈവം ശൂന്യദൈവം അതങ്ങനെ. തത്വശാസ്ത്രങ്ങളെ ചുറ്റി തർക്കശാസ്ത്രങ്ങളങ്ങനെ. മിഥ്യാതഥ്യകളെ പറ്റി വിഡ്ഢിവാദങ്ങളങ്ങനെ. സംഘം ചേരുന്ന മർത്യർക്കു സംഘ നേതാക്കളങ്ങനെ. നേതാക്കന്മാർ പ്രസാദിക്കാൻ നിവേദ്യങ്ങളുമങ്ങനെ. നാം ഇന്നിപ്പോൾ ഒരേ വംശം, ഒരേ വർഗം, ഒരേ ജനം. ഇവിടം വിട്ടുപോകുമ്പോൾ മറ്റു വർഗങ്ങൾ നേരിടാം. വംശങ്ങൾ പലതും മാർഗമധ്യേ നമ്മോടു ചേർന്നിടാം. മറ്റു വർഗങ്ങളോടാഭിമുഖ്യം സഹജമായി വരാം. ആചാരങ്ങൾ അനുഷ്ഠാന കർമ്മ വിശ്വാസമൊക്കെയും പലതൊന്നിച്ചു ചേരാതെ മർത്യർ ജീവിപ്പതെങ്ങനെ? ശാഖകൾ പലതും ചേർന്നു വളരും വൃക്ഷമെന്ന പോൽ, ആറുകൾ പലതും ചേർന്നു വളരും നദിയെന്ന പോൽ. വർഗം പലതുകൂടാതെ മർത്യവംശം വളർന്നിടാം. വംശസങ്കരമില്ലാതെ സംസ്കാരം വികസിച്ചിടാം.
എല്ലാവരിലും ഉണ്ടല്ലോ രണ്ടംശങ്ങൾ സമാന്തരം. ഒന്നു മറ്റൊന്നിനോടൊട്ടി നിന്നാൽ കാലം ചലിച്ചിടാം. രണ്ടും വ്യത്യസ്തമായാലും തമ്മിൽ ചേരാതെയായിടും. വൈരുദ്ധ്യം ഇണചേരുമ്പോൾ സദാ ചൈതന്യമൂറിടും. ഒന്നു ദൈനംദിന വ്യക്തി മറ്റതോ കാലമുക്തവും. ഇതിൽ കൂടുതലായി മർത്യമനം നമ്മൾ കറിഞ്ഞിട വഴിയെ വഴിയെ നമ്മൾ ഗ്രഹിക്കും കഥ കൂടുതൽ. രണ്ടു മർത്യരടുക്കുമ്പോൾ ദുഃഖം പങ്കിട്ടെടുത്തിടും. ശക്തിയപ്പോൾ ഇരട്ടിക്കും കാലം കാലവിമുക്തമാം. മഹാദുഃഖങ്ങളെ കൊണ്ടേ മനുഷ്യൻ വലുതായിടു. ഇത്തിരി സ്നേഹമാണല്ലോ മനുഷ്യനു മഹാധനം. അതിന്നുറവിടം ദുഃഖം ഏറും കുറയുമെങ്കിലും. കൊച്ചു ദുഃഖങ്ങളെയൊക്കെ വിരൽത്തുമ്പാലെ നീക്കുക. മഹാദുഃഖങ്ങളെ മാത്രം മാറി ആഴ്ത്തിയിറക്കുക. അവയെ താരാട്ടാനായി നെഞ്ചിനെ തൊട്ടിലാക്കുക. കനിവും കാവ്യവും ചെറ്റു നർമ്മവും ചേരുമെങ്കിലോ. ഈ ജീവിത മഹായാത്ര നമുക്ക് തുടരാം ചിരം. ഈ ജീവിത മഹായാത്ര നമുക്ക് തുടരാം ചിരം. എങ്ങു ഭൂമി ഇതോടുന്നിതങ്ങോളം നാം നടക്കണം. എന്നു കാലം ഇതോടുന്നിതന്നോളം നാം നടക്കണം. കാലിനടിയിലെ ഭൂമി അലിങ്ങില്ലാതെയാം വരെ. കാലത്തിൻ്റെ കളിത്തൊട്ടിലാട്ടം നിർത്തുന്ന നാൾ വരെ. പിറന്ന ഭൂമിയെ വിട്ടുപോകുമ്പോൾ നാം സ്മരിക്കുക. പിറക്കൽ തന്നെയും ദീർഘയാത്രയ്ക്കുള്ള തുടക്കമാം. സംഘമായി സംഘമായി നമ്മൾ പോകും വീഥികളൊക്കെയും. നമുക്കുചിതമാവട്ടെ നാം അവയ്ക്കും അതേപടി. ലക്ഷ്യത്തിലെത്തുമെന്നുള്ള വിശ്വാസം തന്നെ ലക്ഷ്യമാം. ലക്ഷ്യത്തിൻ ലക്ഷണം പോലും മാറിപ്പോകും പലപ്പോഴും. നടക്കും കാൽകളെ നേരായി നയിക്കുന്ന മനസ്സിനു വരും മാറ്റങ്ങളോടൊപ്പം. ലക്ഷ്യവും മാറിയെന്നുമാം. മാറ്റത്തിൽ കൂടിയാണല്ലോ മാറ്റമില്ലായ്മ കാണൂനാം. മഹായാത്രയ്ക്കു മധ്യത്തിൽ മനം മാറി മറിഞ്ഞിടും. യാത്രയെല്ലാം നിശ്ചലത്വ ബിന്ദുവിൻ തുടർ മാത്രമാം. നീണ്ട കാലങ്ങൾ താണ്ടുമ്പോൾ മാറ്റം പലതു കണ്ടിടാം. നാമരൂപങ്ങൾ അർത്ഥങ്ങൾ സങ്കൽപ്പങ്ങൾ സദസ്സുകൾ. ഗുരു ശിഷ്യൻ ബന്ധു മിത്രം നേതാവും പരികർമ്മിയും. എല്ലാം മാറിയൊടുങ്ങാത്ത മാറ്റമേ മാറി വന്നിടും. ഒരാൾ മരിച്ചു പോകുമ്പോൾ മറ്റൊരാൾ വിടവിൽ വരും. മരിച്ചതേ മറന്നിട്ടു മത്തടിച്ചു രസിച്ചിടും. ഉദയം പിന്നെയും നമ്മെ ഉണർത്തും യാത്രയോതിടും. വീണ്ടും ഭാണ്ഡം പെറുക്കിക്കൊണ്ട് മനുഷ്യർ നടന്നിടും. മാറ്റാനാവാത്ത അവസ്ഥയ്ക്ക് മാന്യതയെന്നു പേരിടും. സംസ്കാരങ്ങൾ പുഷ്കലങ്ങളായി ഫലസമൃദ്ധിയിൽ. മറ്റു സംസ്കാരങ്ങൾ ഒത്തുലയിച്ചു പുതുതായി വരും. ഒരു കാലത്തു ജാതിക്കൂറനിവാര്യമലംഘ്യമാം. മറുകാലത്തു ജാതിക്കേ ജാതി ഭ്രഷ്ടു പിണങ്ങിടും. യാതൊന്നും സ്ഥിരമല്ലൊന്നും സ്ഥിരമല്ലെന്നതെങ്ങിയെ. അതിനാൽ പോക മുന്നോട്ട് പിന്നോട്ടാവാതിരിക്കുവാൻ. ചെറുവസ്തുക്കൾ ഓരോന്നും പരിണാമികളെങ്കിലും. പരിണാമം പോലെയുള്ള സങ്കൽപ്പങ്ങൾ വളർന്നിടും.
ഓരോരോ തൊഴിൽ ചെയ്യുന്നോർ അതാതിൽ ഖ്യാതി നേടിടും. കഴിവിനൊത്തുയർന്നീടാൻ കഴിയാതെ വരില്ല മേൽ ഒരു സൂര്യോദയം പാർത്തു കൂമ്പും ഹൃദയ താമര അതിൻ നിതൾകൾ ഓരോന്നും മുറിവേൽക്കുന്ന സ്നിഗ്ധത ഓരോ വാക്കുമൊരമ്പായി പിളർന്നുള്ളിൽ കടന്നകത്തളിരിൽ രക്തബിന്ദു പോൽ ഉറകൂടുന്ന വേദന ചന്ദനത്തിൻ കുളിർ മാറാ മൃദുചന്ദ്രിക കൂടിയും പോറൽ വീഴ്ത്തുന്നൊരല്ലിപ്പൂങ്കരളിൻ മൗനസാന്ദ്രത ഈ സ്നിഗ്ധതകളില്ലാതെ നമുക്കില്ലൊരു ജീവിതം നടപ്പിൽ വീണ്ടും മർമ്മങ്ങൾക്കതു മൃത്യുഞ്ജയൗഷധം യാത്ര ചെയ്തെത്തിടും ദിക്കിൽ നിരന്തര പുനർജനി കള്ളിമുൾപ്പൂവിലെത്തേനും കൈപ്പല്ല മധുരിച്ചിടും നോവിൽ നിന്നുതിരും ഗാനം നോവിൻ ഔഷധമായി വരും ചന്ദ്രനില്ലാതെ ഇല്ലല്ലോ കളങ്കമൊരു നാളിലും വെയിലുണ്ടെങ്കിലല്ലാതെ നിഴലും തണലും വരാ പിതാമഹർ പറഞ്ഞുള്ള പുരാണ കഥയോർപ്പു നാം ഇത്തിരി സ്നിഗ്ധമല്ലാതെ ഇല്ലാ വിത്തൊന്നു മൂടിയിൽ ഇതിനായി പിതൃക്കൾ പണ്ടുഗ്രതാപസരായി പോൽ അവർ പറഞ്ഞ കാര്യങ്ങൾ സമയാസമയങ്ങളിൽ നമുക്കുചിതമായി തോന്നും ആ നൈർമല്യം ധരിക്കുക വിത്തു പൊട്ടി വിരിങ്ങിട്ടും വേരിറങ്ങാതെ കാണുകയാൽ വേരിറങ്ങിക്കഴിഞ്ഞിട്ടും ഇലയൊന്നും വരായികയാൽ പിതാമഹർ മനം നൊന്തു പ്രാർത്ഥിച്ചു വഴി കണ്ടുപോൽ വിത്തിനുള്ളിൽ പരിപ്പോടൊത്തൽപ്പമെണ്ണക്കൊഴുപ്പില്ലാതിരിക്കിൽ ഇലയും വേരും പൊടിക്കില്ലെന്നറിഞ്ഞവർ സ്നേഹാംശത്തെ ത്യജിച്ചപ്പോൾ രാക്ഷസന്മാർ ഭവിച്ചുപോൽ ഇത്തിരി സ്നിഗ്ധതയ്ക്കായി ദീർഘജന്മം തപിപ്പു നാം ഇലയും വേരുമായി പിന്നെ പൂവായി കായായി ഭവിക്കിലും ഓർമ്മിക്കാം ഓർത്തുലാളിക്കാം ഈ സ്നിഗ്ധത സഹായമാം അതിനായൊരു മന്ത്രം പോൽ ഇതു നിത്യം സ്മരിക്കണം കൈകൾ കുഴയുമ്പോൾ കാൽകൾ താങ്ങേണം കാൽകൾ വഴുതുമ്പോൾ കൈകൾ താങ്ങേണം കയ്യുകാലുകൾ കഴയ്ക്കുമ്പോൾ മനസ്സു നോക്കേണം മനസ്സു പതറുമ്പോൾ ആത്മാവ് കാക്കേണം മനസ്സു പതറുമ്പോൾ ആത്മാവ് കാക്കേണം വഴിയിലെങ്ങും കലഹമുണ്ടാകാം വഴികൾ തന്നെ വഴി മുടക്കിക്കാം പല വഴികൾ ചതി വഴികൾ അഴിമതിക്കും വഴിയൊരുക്കാം ഇടതു ചായ്വും വലതു ചായ്വും ഇടയിൽ അവയിൽ പെട്ടു വീഴാം ഇണകൾ പിരിയാം ഇടറി വീഴാം ഇടിവെട്ടേൽക്കേ ഇട പറയാം ഇടയിൽ നമ്മൾ കുതി കുതിക്കേണം പകുതി ചെവിയാൽ പകുതി കണ്ണാൽ പലതുമോർത്തു പരിഭ്രമിക്കാതെ ഇടയിൽ നമ്മൾ കുതി കുതിക്കേണം കണ്ണുകുഴയുമ്പോൾ കാതു നോക്കേണം കാതുകുഴയുമ്പോൾ കണ്ണു കാക്കേണം കണ്ണുകുഴയുമ്പോൾ കാതു നോക്കേണം കാതുകുഴയുമ്പോൾ കണ്ണു കാക്കേണം.